നമസ്കാരം. ഞാൻ ആദ്യം തന്നെ നിങ്ങൾക്ക് ഒരു ഓഡിയോ കേൾപ്പിച്ചു തരാം. ഒരു യുവതിയും ഒരു ആണും തമ്മിലുള്ള ഒരു ഓഡിയോ ആണ് ഈ ഓഡിയോ. അതിന്റെ പിറകിൽ ഗംഭീര രസമുണ്ട്. കാരണം സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന സ്ത്രീകൾക്കെതിരെയൊക്കെ നടക്കുന്ന ഒരുപാട് അശ്ലീല പരാമർശമൊക്കെ എന്നും നമ്മൾ കാണുന്ന കാഴ്ചകൾ തന്നെയാണ്. അതിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സംഘ ബി ജെ പി ഭാഗത്തു നിന്ന് അനുഭവിക്കുന്നത് ലസിത പാലക്കൽ എന്ന് പറയുന്ന കണ്ണൂരുള്ള നമ്മുടെ സഹോദരി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിന്റെ പ്രാധാന്യം അതിഗുരുതരം തന്നെയാണ്. ആദ്യം ആ ഓഡിയോ നമുക്ക് കേട്ടിട്ട് വരാം. ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഓഡിയോ സംഭാഷണമാണ്. അതൊന്ന് കേട്ടിട്ട് നമുക്ക് തിരിച്ച് പെട്ടെന്ന് തിരിച്ചു വരാം. കേട്ടില്ല. ഫയർഫോഴ്സിലാണ് വർക്ക് ചെയ്യുന്നത്. ഫയർഫോഴ്സിൽ വർക്ക് ചെയ്യുന്ന സലീമാണ്. സലീമാണ്. എന്തായിരുന്നു എന്നെ വിളിക്കാൻ കാരണം? ഓഫീസർ സാർ എന്നെ വിളിച്ചിരുന്നു. മാഡം വിളിച്ചിരുന്നു, വിവരം പറഞ്ഞിട്ട് വിളിച്ചിരുന്നു. ഫേസ്ബുക്കിൽ ഞാനൊരു കമന്റ് ഇട്ടു. ഇട്ടിരുന്നു മാഡത്തിന് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് മാഡം എന്ത് കമന്റ് ഇട്ടത്? ഞാൻ കണ്ടു. ഞാൻ എന്ത് കമന്റാ താൻ ഇട്ടതെന്നാണ് എന്റെ ചോദ്യം. എന്ത് കമന്റാണ് താൻ ഇട്ടത് എന്റെ ഫേസ്ബുക്കിൽ? ഞാൻ എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കമന്റ് ആണോ താൻ ഇട്ടത്? തന്റെ രാഷ്ട്രീയ, ഞാൻ ചോദിക്കുന്നത് തന്റെ രാഷ്ട്രീയ പ്രതികരണമാണോ താൻ നടത്തിയത്? ഞാൻ ചോദിക്കട്ടെ, താൻ മൂലക്കുരു ചികിത്സിക്കുന്ന ഡോക്ടറാണോ അതോ പിന്നെ ഫയർ ആൻഡ് റെസ്ക്യൂല് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥനാണോ? ഉദ്യോഗസ്ഥനാണ്. താൻ എന്തിനാ അങ്ങനെ ഒരു കമന്റ് അവിടെ ഒന്ന് എഴുതിയത്? പെട്ടെന്ന് അങ്ങനെ കമന്റ് ചെയ്യാൻ തന്നെ പ്രേരിപ്പിച്ച ഘടകം എന്താ? അപ്പൊ ജമാഅത്തെ ഇസ്ലാമി അനുഭാവിയാണെങ്കിൽ താൻ ഇങ്ങനെ കമന്റ് ചെയ്യോ? തനിക്ക് അങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയുടെ അനുഭാവം അങ്ങ് മൂത്ത് നിൽക്കുകയാണെങ്കിൽ ശരി, ആ പോസ്റ്റ് ഞാൻ ഇട്ട പോസ്റ്റുമായി ബന്ധപ്പെട്ടിട്ട് തനിക്ക് വിയോജിപ്പ് തനിക്ക് അവിടെ പറയാം. അതൊരു ഒരു മര്യാദയാണ്, സാമാന്യമായ ജനാധിപത്യ മര്യാദയാണ്. താനൊക്കെ പഠിച്ച് ഇങ്ങനെ ജോലിയിൽ കയറി ഇരുന്നിട്ട് സൈബർ ഗുണ്ടാപ്പണി എടുക്കുന്ന എന്തിനാണോ? ആരാധിച്ചിരുന്ന നേതാവിനെയാണോ ഇങ്ങനെ പറയുന്നത്? ഞാൻ നിങ്ങൾ ആരാധിച്ചിരുന്നെങ്കിൽ ഞാൻ എന്ത് വേണം എന്നെ തെറി പറയണോ? എനിക്ക് ഇല്ല, അതിനൊട്ടും താല്പര്യമില്ല. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ പിന്നെ ഒരു പോസ്റ്റ് ഇടുന്നു. നിങ്ങൾക്കതിൽ, നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ അനുഭാവി ആയതുകൊണ്ട് നിങ്ങൾക്കതിൽ ഭയങ്കര അസ്വസ്ഥത ഉണ്ടാകുന്നു. ആ അസ്വസ്ഥതയെ പ്രകടിപ്പിക്കാൻ ജനാധിപത്യപരമായ രീതി ഉണ്ടല്ലോ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ആ വിഷയത്തിൽ എന്തെങ്കിലും നുണയോ അല്ലെങ്കിൽ ഇല്ലാത്തതോ അടിസ്ഥാനരഹിതമായ ആരോപണമാണോ ഞാൻ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് അത് എഴുതാം. അതിന് വേണ്ടിയിട്ട് താൻ എന്നെ ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നതിനെ, ഇങ്ങനെ ആക്ഷേപിച്ചത് എന്തിനാ? ഇത്തരം ഒരു നെറുകെട്ട കമന്റ് ഇട്ടിട്ട് അതങ്ങനെ ഹർട്ട് ചെയ്യാതിരിക്കാൻ ഞാൻ ചോദിക്കട്ടെ. എന്റെ വാളിൽ വന്നിട്ട് എന്റെ വാളിൽ, നിങ്ങൾ എന്റെ ഫേസ്ബുക്ക് ഫ്രണ്ട് ലിസ്റ്റിൽ പോലും ഉള്ള ആളല്ല. അങ്ങനെ ഉള്ള ഒരാള് വന്നിട്ട് എന്റെ വാളിൽ വന്ന് കയറിയിട്ട് അപ്പൊ ഫോളോ ചെയ്ത് വരുന്നതാണല്ലോ. ഫോളോ ചെയ്ത് ഇങ്ങനെ വലിഞ്ഞു കയറി വന്നിട്ട് തോന്നിയാസം അവിടെ എഴുതി വെക്കുക. വിരോധം ഇല്ലാത്തോണ്ടാണോടോ? ഞാൻ ചോദിക്കട്ടെ, തനിക്ക് ഇഷ്ടമില്ലാത്ത ഒരു സാധനം തന്റെ വീട്ടിലെ ഏതെങ്കിലും സ്ത്രീകൾ ഇങ്ങനെ, അല്ലെങ്കിൽ തന്റെ ബന്ധുക്കളായിട്ടുള്ള അല്ലെങ്കിൽ തനിക്ക് വേണ്ടപ്പെട്ടവരായിട്ടുള്ള ഒരു സ്ത്രീ ഇങ്ങനെ എഴുതുമ്പോ അതിന്റെ താഴെ വന്ന് താൻ ഇങ്ങനെ എഴുതുവോ? പരസ്യമായിട്ട് തന്റെ കുടുംബത്തിലുള്ള ഒരു സ്ത്രീയാണ് തനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു സാധനം എഴുതിയെന്ന് വെച്ചോളൂ. ഫേസ്ബുക്ക് എഴുതുവോ താൻ? മാഡം സാറ് ഞാൻ പറഞ്ഞപ്പോ ഞാൻ ആലോചിച്ചു, ആണല്ലേ എന്താ എഴുതിയതെന്ന്? ഞാൻ തന്റെ സാറിന് വാട്സ്ആപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തോട് പറഞ്ഞാ മതി എന്താ എഴുതിയെന്ന്, ഓർമ്മയില്ല എന്ന്. ഞാൻ തനിക്കെതിരെ ഇപ്പൊ ഒരു പരാതി അങ്ങോട്ട് വിടുക. ഞാൻ എനിക്ക് എനിക്ക് തന്നോട് കൂടുതലൊന്നും സംസാരിക്കാനില്ല. അബദ്ധം പറ്റിയാണ്. അബദ്ധം പറ്റട്ടെ, എനിക്ക് സംസാരിക്കാനില്ല. അബദ്ധം പറ്റട്ടെ. ഇനി മേലിൽ തന്റെ അബദ്ധം ഇനി എവിടെയെങ്കിലും കാണിക്കുമെന്ന് ഞാനൊന്ന് അറിയട്ടെ. അബദ്ധം പറ്റിപ്പോലും, തോന്നിയാസം എഴുതി പിടിപ്പിച്ചിട്ട് അബദ്ധം പറ്റിപ്പോലും. നോക്കൂ, ഒരു ആവറേജ് മദ്രസ വിദ്യാഭ്യാസം കിട്ടിയിട്ടുള്ള ആള്, അയാൾ ഇനി എത്ര ഉന്നത ഉദ്യോഗത്തിൽ ഇരിക്കുകയാണെങ്കിലും അയാളുടെ യഥാർത്ഥ മനസ്സിന്റെ ആ വൈകൃതം ഉണ്ടല്ലോ. അതായത് നമ്മൾ പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ, പോക്സോ പ്രതി ആവേണ്ട ഒരുത്തനെ ആരാധിച്ച് നടക്കുന്ന, ദൈവമായിട്ട് കരുതി നടക്കുന്ന ആളുകൾ, അവരുടെ സംസ്കാരം എത്രത്തോളം ആയിരിക്കും എന്ന് നമ്മൾ ഇതിൽ കൂടുതൽ അധികം പറയേണ്ടത് ആവശ്യമില്ല. ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ലസിത പാലക്കലിനെതിരെയൊക്കെ, ലസിത പാലക്കൽ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ അവരുടെ സ്വകാര്യ ജീവിതത്തെ കുറിച്ചൊന്നും നമ്മൾ വാചാലരാവേണ്ട ആവശ്യം നമ്മൾക്കില്ല. അത് അവരുടെ ഭാഗം മാത്രമാണ്. അത് ആ ഭാഗം വെച്ചുകൊണ്ട്
അവരുടെ വളരെ മോശമായ രീതിയിലുള്ള അവരുടെ ഫോട്ടോസും അവരുടെ വീഡിയോസും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ തന്നെ മദ്രസ വിദ്യാഭ്യാസം കിട്ടിയിട്ടുള്ള ഈ പോക്സോ പ്രതി ആവേണ്ട, ഇന്നത്തെ കാലഘട്ടത്തിലായിരുന്നെങ്കിൽ പോക്സോ പ്രതി ആവേണ്ട, ഒരുത്തനെ ദൈവമായിട്ട് ആരാധിച്ച് നടക്കുന്ന ഒരുപാട് കൃമി കീടങ്ങളുണ്ട്. മദ്രസ ഉസ്താദുമാർക്ക് വെളിച്ചെണ്ണ ചെലവാക്കാൻ വേണ്ടി ഒരുപാട് കഴിവ് തെളിയിച്ചിട്ടുള്ള ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ചാനലുകൾ നടത്തുന്ന, യൂട്യൂബ് ആയിക്കോട്ടെ ഫേസ്ബുക്ക് ആയിക്കോട്ടെ ഇതിലൊക്കെ ചാനൽ നടത്തുന്ന ഒരുപാട് കൃമി കീടങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ലസിത പാലയ്ക്കൽ അതിനെതിരെയൊക്കെ പ്രതിഷേധിച്ചുകൊണ്ട് അവരുടെ വാളിലൊക്കെ പോസ്റ്റ് ഇടുന്ന സമയത്ത് ഞാൻ അവരോട് പേഴ്സണൽ ആയിട്ട് തന്നെ പറയാറുണ്ട്, അതൊക്കെ ജസ്റ്റ് കണ്ടില്ല എന്ന് നടിച്ച് മാത്രം വിടുക. കാരണം കൃമികളാണ് അവർ, മദ്രസ കുണ്ടന്മാർ. അതായത് മദ്രസ ഉസ്താദ് വെളിച്ചെണ്ണ ഉപയോഗിച്ച് ഗുദം വിശാലമാക്കി വിട്ട ആ കൂട്ടത്തിൽ പെട്ടവന്മാരാണ് ഇവർ. അക്കൂട്ടർക്ക് നിങ്ങൾ ഇതിന് പ്രതിഷേധിച്ചു കഴിഞ്ഞാൽ വീണ്ടും അവർക്കൊരു വീഡിയോ ഇടാനുള്ള കണ്ടന്റ് നിങ്ങൾ തന്നെ കൊടുക്കും. അതിലൂടെ അവർ ധനം സമാഹരിച്ചുകൊണ്ട്, അതായത് അവന്റെയൊക്കെ വീട്ടിലുള്ള അമ്മയായിക്കോട്ടെ പെങ്ങളായിക്കോട്ടെ മോളായിക്കോട്ടെ അതിനെ പോലും വിറ്റുകൊണ്ടായാലും വേണ്ടില്ല, മദ്രസ ഉസ്താദിന് കൂട്ടിക്കൊടുത്തായാലും വേണ്ടില്ല, കാശ് സമ്പാദിക്കുമെന്ന സംസ്കാരമുള്ള അവരോട് നമ്മൾ പ്രതികരിക്കാതിരിക്കുക തന്നെയാണ് ഉചിതമെന്ന് ഞാൻ അവരോട് പറയാറുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഓഡിയോ വാട്സപ്പിലൂടെ ഷെയർ ചെയ്ത് കിട്ടിയതാണ്. ഫയർഫോഴ്സിൽ ഉന്നത ഉദ്യോഗസ്ഥനായിട്ടുള്ള ഒരുത്തൻ, അവൻ കൃത്യമായിട്ടും ഒരു ലേഡി അവരുടെ ആ ഫേസ്ബുക്ക് ഫോളോ ചെയ്ത് വന്നതാണ്, അവരുടെ ഫ്രണ്ട് ലിസ്റ്റിൽ പോലും ഇല്ല എന്നുള്ളത് അവർ തന്നെ പറയുന്നത് കേട്ടു. ഇതാരാണ് ഈ യുവതി എന്നും ഈ പറയുന്ന ഉദ്യോഗസ്ഥൻ ആരെന്നും അറിയില്ല. പക്ഷെ ആ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെ ഫോട്ടോ ഇതിൽ ഡിസ്പ്ലേ ചെയ്ത് നമ്മൾ കാണിക്കുന്നുണ്ട്. ആ യുവതി ആരാണ് എന്നറിയില്ല. ഇതിൽ നിന്ന് വ്യക്തമാണ്, ഇതുപോലെ കൃത്യമായിട്ടും പ്രതിഷേധിച്ച് പ്രതികരിച്ചു കഴിഞ്ഞാൽ, നിയമത്തിന്റെ വശങ്ങളിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഒരു കൃമി കീടങ്ങളും ഉസ്താദിന്റെ ആ വെളിച്ചെണ്ണ പ്രയോഗത്തിൽ ഗുദം വിശാലമാക്കപ്പെട്ട ഒരു കൃമി കീടങ്ങളും ഇത്തരത്തിൽ നമ്മുടെ സഹോദരിമാർക്കെതിരെ തുനിയില്ല എന്നുള്ളത് സ്പഷ്ടമാണ്. അത് അറിയാൻ വേണ്ടി, അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഓഡിയോ വെച്ചുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഇത് പബ്ലിഷ് ചെയ്യുന്നത്. നോക്കൂ, എത്രത്തോളം മാനസികമായിട്ടായിരിക്കും ഓരോ സ്ത്രീകൾക്കെതിരെയും ഇത്തരത്തിൽ ഈ ഇസ്ലാമിക ജിഹാദിസം പഠിച്ചു വന്നിട്ടുള്ള, ഈ മദ്രസ വിദ്യാഭ്യാസം പോക്സോ പ്രതി ആവേണ്ടിയിരുന്ന ഒരുത്തിനെ ദൈവമായിട്ട് ആരാധിച്ച് നടക്കുന്ന ഈ മദ്രസ ഉസ്താദ് ഗുദം വിശാലമാക്കി വിട്ട ഇവന്മാർ പറയുന്നതിലൂടെ എത്രത്തോളം വേദനയായിരിക്കും ആ സ്ത്രീകൾക്ക് ഉണ്ടാവുക എന്നത് കൃത്യമായിട്ടും ഈ ഓഡിയോയിലെ ഈ യുവതിയുടെ വാക്ക് കേട്ടാൽ തന്നെ വ്യക്തമാണ്. ഇവനൊന്നും ഉമ്മയും പെങ്ങളായിക്കോട്ടെ മോളായിക്കോട്ടെ സ്വന്തം മകളായിക്കോട്ടെ അതിനെപ്പോലും ഇവന്റെയൊക്കെ കാമം തീർക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന തെണ്ടിത്തരങ്ങളുടെ കഥകളും അതല്ലെങ്കിൽ അതിന്റെ ഹിസ്റ്ററിയും വേണ്ട, അവന്റെ ദൈവത്തിന്റെ ആ ചരിത്രം ഇങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ ബാക്കിയൊക്കെ അവന്റെ വീട്ടിൽ നടക്കുന്നതും മദ്രസകളിൽ എന്തൊക്കെ നടക്കുന്നു എന്നുള്ളതും ഓരോ ദിവസം നമ്മൾ കാണുന്നതാണ്. ഓരോ ദിവസവും പോക്സോ കേസ് പ്രതിയായിട്ട് ഉസ്താദുമാർ വരുന്ന വാർത്ത എല്ലാ ചാനലുകളിലും എല്ലാ പത്രങ്ങളിലും നമ്മൾ ഓരോ മണിക്കൂറിലും കാണുന്നുണ്ട്. അതൊന്നും ആരും ഇന്ന് ശ്രദ്ധിക്കാറില്ല. കാരണം എന്താ, ഇന്നതിന് സ്വാഭാവിക നടപടിയായി മാറിയിരിക്കുന്നു. അതാണ് അവരുടെ സംസ്കാരം. അവർക്ക് ഉമ്മയില്ല, പെങ്ങളില്ല, മകളില്ല. അവർക്ക് കാമം തോന്നുമ്പോൾ അത് തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ മാത്രമാണ് സ്ത്രീ എന്നുള്ളത് കൃത്യമായിട്ടും ഇവരുടെ കിതാബ് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാക്കാനാവും. ഇത് നമ്മളാരും പറയുന്നതല്ല, ഇത് കിതാബ് പഠിച്ചിട്ടുള്ള ജാമിദ ടീച്ചർ ആയിക്കോട്ടെ, ജബ്ബാർ മാഷ് ആയിക്കോട്ടെ, സെബാസ്റ്റ്യൻ പുന്നക്കൽ ആയിക്കോട്ടെ, അനിൽ കുടിത്തോട്ടം ആയിക്കോട്ടെ, ഇങ്ങനെ നൂറുകണക്കിന് ആളുകൾ നമ്മൾക്ക് ഇത് കൃത്യമായിട്ട് എത്തിച്ചു തരുന്നുണ്ട്, നമ്മളോട് വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ അതിലെ യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോൾ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ചെയ്തതിൽ യാതൊരു അത്ഭുതവും ഇല്ല. അവൻ പഠിച്ച സംസ്കാരം അതാണ്, അവൻ ചെയ്യുന്ന ജോലിയല്ല അവന്റെ സംസ്കാരം. അവൻ പിറന്ന അവന്റെ വീട്ടിലെ ഉമ്മയിൽ നിന്ന് പിറന്ന അവന്റെ സംസ്കാരം അതല്ല, അവന്റെ ഭാര്യയിൽ നിന്നും അവന്റെ മകളിൽ നിന്നും അവൻ പാലിക്കേണ്ട സംസ്കാരം അതല്ല. അവൻ പഠിച്ചത് ഈ പറയുന്ന പോക്സോ ക്രിമിനൽ, ആ പോക്സോ ക്രിമിനൽ കാണിച്ചു കൊടുത്ത വഴി തന്നെയാണ്. അതുകൊണ്ട് എല്ലാ സ്ത്രീകളെയും കാമം തീർക്കാൻ വേണ്ടി എന്തും വാരി വലിച്ച് എഴുതാമെന്ന ആ ധാർഷ്ട്യം, ആ ധിക്കാരം അവർ എവിടെയും പ്രകടിപ്പിക്കും. ആ പ്രകടിപ്പിച്ചതിനെതിരെ ഈ യുവതി പ്രതികരിച്ച ആ പ്രതികരണം, അതിനൊരു ബിഗ് സല്യൂട്ട് തന്നെ നൽകേണ്ടതുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഒരുപാട് ഒരുപാട് പ്രതികരണങ്ങൾ വന്നു കഴിഞ്ഞാൽ മദ്രസ ഉസ്താദ് ഗുദം വിശാലമാക്കി വിട്ട ഇതുപോലെയുള്ള കൃമി കീടങ്ങളുണ്ടല്ലോ, നപുംസകങ്ങളുണ്ടല്ലോ, വൃത്തികെട്ട ജീവികളുണ്ടല്ലോ, ആ ജീവികൾക്ക് അവന്റെയൊക്കെ ആ കുരു ഇങ്ങനെ പൊട്ടി ഒലിക്കുന്ന ആ കുരു ഉണ്ടല്ലോ, അതിന് ചെറിയൊരു ശമനം കിട്ടുമെന്ന് മാത്രമേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.